Hi guys, welcome back to SK Blog. SK Blog in the Pudiri video like ever Kusogadam. In the cooking video on it, and they cast individual chicken cookie on the day. I'm in the middle of the day. I'm the chicken. I'm in the middle of the day. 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 I'm in the Hi guys, we are cousin Rishad. So, we are going to eat chicken, edible recipe, and we are going to eat chicken. Now, we are going to eat chicken. We are going to eat chicken. We are going to eat അടിപൊളി നാടൻ കാന്താരി മുളക് ഇവരാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം പിന്നെ ദ കുറച്ച് വെളുത്തുള്ളി വേണം ഒരു കുറച്ച് പച്ചമുളക് ഇഞ്ചി മല്ലിച്ചപ്പ് വളരെ പ്രധാനമാണ് മല്ലിച്ചപ്പ് നിർബന്ധമാണ് അപ്പോഴേ ഇതിന്റെ ടേസ്റ്റ് കിട്ടുള്ളൂ ഓക്കേ ഇതൊക്കെ ഒന്ന് അരച്ചെടുക്കണം ഒരു മസാല രൂപത്തിലാക്കി എടുക്കണം മൊത്തത്തിൽ എല്ലാം കൂടി മിക്സിയിൽ ഇട്ട് ഒന്ന് അരച്ചെടുക്കണം പിന്നെ നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം അപ്പോൾ നമ്മൾ ഇത് അരച്ചെടുത്തു നല്ല പേസ്റ്റ് പോലെ ആക്കിയിട്ടുണ്ട് ഇനി ഇതിലേക്ക് കുറച്ചുകൂടി സാധനങ്ങൾ ആഡ് ചെയ്യാനുണ്ട് ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം കുറച്ച് മുളക് പൊടി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം ഈ രണ്ട് നാരങ്ങയുടെ നീര് ഇതിലേക്ക് ചേർക്കണം ഇത്ര സാധനങ്ങൾ മതി ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട് ചിക്കന് കഴുകി വൃത്തിയാക്കിയത് ഇവിടുണ്ട് ഇത് രണ്ട് ചിക്കൻ ആണ് 8 പീസ് ഓക്കേ അപ്പോൾ നമുക്ക് ഇനി ഈ മസാല ചിക്കനിൽ പുരട്ടണം കം ഓൺ നമ്മുടെ മസാല ചിക്കനിലെ എല്ലാം തേച്ച് പിടിപ്പിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട് ഇനി ഇത് നമുക്ക് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കണം ഫ്രിഡ്ജിൽ വെച്ചാൽ ഇത് മസാല ശരിക്കും ഇതിമ പിടിക്കും എത്രത്തോളം ടൈം വെക്കുന്നോ അത്രത്തോളം പിടിച്ച് ടേസ്റ്റ് കൂടും വളരെ കൂടുതലായിരിക്കും അപ്പം ഇനി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു നമുക്കൊരു 2 മണിക്കൂർ വെക്കാം ഏതായാലും നമ്മൾ വൈകുന്നേരമാണ് ഇത് ഗ്രില്ല് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ഓക്കെ അപ്പൊ ചിക്കൻ അവിടെ ഫ്രീസർ
അപ്പോൾ അടുപ്പൊക്കെ നല്ല ഉഷാറായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പരിപാടി തുടങ്ങാം. ഫ്രണ്ട്സ്, അപ്പൊ ഇപ്പൊ സമയം 8:30 ആയി. ഞങ്ങളിത് 3 മണിക്ക് ഫ്രിഡ്ജിൽ കയറ്റിയതാണ്. അപ്പൊ ഏകദേശം 5.5 മണിക്കൂറോളം ഫ്രിഡ്ജിൽ കടന്നു. മസാല ഒക്കെ നല്ല ഉഷാറായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്രില്ലിൽ കയറ്റിയിട്ട് ചൂടാം. ഓക്കെ, ചിക്കൻ കൂടുതൽ ഡ്രൈ ആകാതെ ശ്രദ്ധിക്കണം. അതിനുവേണ്ടി നമ്മൾ ബാക്കിയുള്ള മസാല എടുത്ത് കുറച്ച് ചിക്കൻ്റെ മുകളിലൂടെ തേച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞു. ഇത് ഏകദേശം വന്ന് ഉഷാറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് റൗണ്ട് വെച്ചിട്ട് ഒരു 4 പീസ് കൂടി ഉണ്ട്, ആ 4 പീസ് കൂടി വെച്ചിട്ട് വേവിക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ കാന്താരി ചിക്കൻ ഇതാ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്തോ. അടിപൊളി. ഗൈസ്, അപ്പോ ഇന്നത്തെ കുക്കിംഗ് വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും വീട്ടിലൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഈ കാന്താരി ചിക്കൻ അടിപൊളി ടേസ്റ്റാണ്. ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. സോ അടുത്തൊരു വീഡിയോ കാണുന്നതുവരെ ഗുഡ് ബൈ.